നമസ്കാരം. സർക്കാർ നൽകിയ വാഗ്ദാനങ്ങൾ പാഴ്വാക്കായി. വീണ്ടും പ്രതിഷേധത്തിനൊരുങ്ങുകയാണ് പി എസ് സി ഉദ്യോഗസ്ഥർ. പ്രധാന റാങ്ക് ലിസ്റ്റുകളുടെ കാലാവധി അവസാനിക്കുവാൻ ദിവസങ്ങൾ മാത്രം അവശേഷിക്കെ പി എസ് സി ഉദ്യോഗാർത്ഥികൾ വീണ്ടും സമരത്തിലേക്ക്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് സമരം ചെയ്ത ഉദ്യോഗാർത്ഥികൾക്ക് സർക്കാർ പല വാഗ്ദാനങ്ങളും നൽകിയിരുന്നു. എന്നാൽ ഇതിൽ ഒന്നുപോലും നടപ്പിലാക്കുവാൻ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് നടപടികൾ ഉണ്ടായില്ല എന്നാണ് പി എസ് സി ഉദ്യോഗാർത്ഥികളുടെ ആക്ഷേപം. സർക്കാർ നൽകിയ പ്രധാന ഉറപ്പുകൾ നിയമനങ്ങൾ വേഗത്തിലാക്കാം എന്നതായിരുന്നു. എന്നാൽ ഏതാനും ചില ജില്ലകളിൽ മാത്രം പേരിന് നിയമനങ്ങൾ നടത്തിയതൊഴികെ കാര്യമായൊന്നും നടന്നിട്ടില്ല. എൽ പി എസ് എ, യു പി എസ് എ, എച്ച് എസ് എ അധ്യാപക തസ്തികകളിലെ റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികൾ സമരം ആരംഭിച്ചു കഴിഞ്ഞു. എൽ ഡി ക്ലർക്ക് പട്ടികയിലുള്ളവർ ജൂലൈ 22 സെക്രട്ടറിയറ്റിന് മുന്നിൽ സമരം ആരംഭിക്കുമെന്ന് ഇതിനോടകം തന്നെ പ്രഖ്യാപിച്ചു. ഒരാഴ്ച കൂടി സർക്കാർ നിലപാട് എന്താണെന്ന് നോക്കിയതിനു ശേഷം സമരം ആരംഭിക്കുവാനാണ് എൽ ജി എസ് റാങ്ക് ഹോൾഡേഴ്സ് തീരുമാനിച്ചിരിക്കുന്നത്. പുതിയ റാങ്ക് ലിസ്റ്റുകൾ വരുന്നതുവരെ ഈ റാങ്ക് ലിസ്റ്റുകളുടെ കാലാവധി നീട്ടണമെന്നതാണ് വിവിധ റാങ്ക് ഹോൾഡേഴ്സ് അസോസിയേഷനുകളുടെ ആവശ്യം. എൽ ഡി സി, എൽ ജി എസ് ഉൾപ്പെടെ 500 റാങ്ക് ലിസ്റ്റുകളുടെ കാലാവധിയാണ് ഓഗസ്റ്റ് 3 അവസാനിക്കുന്നത്. എൽ ജി എസ് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികളാണ് സെക്രട്ടറിയറ്റിന് മുമ്പിൽ 36 ദിവസം സമരം നടത്തിയത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുൻപ് സർക്കാർ നിരവധി ഉറപ്പുകൾ നൽകിയാണ് ഉദ്യോഗാർത്ഥികളുടെ സമരം അവസാനിപ്പിച്ചത്. വിവിധ വകുപ്പുകളിൽ പ്രമോഷൻ നടപ്പിലാക്കി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്ന നടപടി വേഗത്തിലാക്കാമെന്ന് ഉറപ്പ് നൽകിയിരുന്നെങ്കിലും ഇതിന് നടപടി ആരംഭിക്കുവാൻ മാത്രമാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ദിവസങ്ങൾ കൊണ്ട് നിയമനങ്ങൾ നടക്കില്ല. വിവിധ വകുപ്പുകളുടെ നിയമന ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുവാൻ മുഖ്യമന്ത്രി ഉത്തരവ് നൽകിയത് ഒരാഴ്ചയ്ക്ക് മുമ്പ് മാത്രമാണ്. നൈറ്റ് വാച്ച്മാൻ തസ്തികയിലെ ജോലി സമയം 8 മണിക്കൂറായി കുറച്ച് അതുവഴി ലഭിക്കുന്ന അധിക തസ്തികയുടെ സ്ഥാനത്തേക്ക് നിലവിലെ ലാസ്റ്റ് ഗ്രേഡ് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളെ നിയമിക്കാമെന്ന് സർക്കാർ ഉറപ്പു നൽകിയെങ്കിലും ഇത് സംബന്ധിക്കുന്ന ഒരു തീരുമാനവും സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഇതുവരെയും ഉണ്ടായിട്ടില്ല. വർഷങ്ങളായി സർക്കാർ ജോലി സ്വപ്നം കണ്ട് രാപ്പകൽ കഷ്ടപ്പെട്ട് പഠിച്ച 10,000-ക്കണക്കിന് ഉദ്യോഗാർത്ഥികൾക്ക് സർക്കാർ എടുക്കുന്ന നിഷേധാത്മക നിലപാടുകൾക്കെതിരെ കൂടുതൽ പ്രതിഷേധങ്ങൾ വരും ദിവസങ്ങൾ ഉണ്ടാകുമെന്നാണ് ഉദ്യോഗാർത്ഥികളുടെയും പ്രതിപക്ഷ സംഘടനകളുടെയും അഭിപ്രായം. ന്യൂസ് ഡെസ്ക്, പ്രൈം ന്യൂസ്. ശ്രീവത്സം സിൽക്സ് ആൻഡ് ജ്വല്ലേഴ്സ്, പന്തളം, ഹരിപ്പാട്, കുളനട, കോന്നി, പത്തനംതിട്ട.